ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും നമുക്ക് മാംഗോ കേക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, ഇതെങ്ങനെ തയ്യാറാക്കണ്ടേ നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ പഴുത്ത മാമ്പഴം നല്ലപോലെ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ഇട്ടൊന്ന് അടിച്ച് പേസ്റ്റ് ആക്കണം. മാങ്ങ ഞാനിവിടെ നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് തന്നെ നമുക്ക് 1 കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് റവ എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ നമുക്ക് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം അതിലോട്ട്. പിന്നീട് അതിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കും. ഇത് ഓപ്ഷണലാണ്, കാരണം നമ്മുടെ മാങ്ങയ്ക്ക് നല്ല മധുരം ഉള്ളത് കൊണ്ട് ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്ര ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ മിക്സിയിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു കുഴ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 1 കപ്പ് മിൽക്കും കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം ഒന്നുകൂടെ മിക്സിയിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒന്നുകൂടെ അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ബാറ്റർ നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ കേക്കിന് വേണ്ട ബാറ്റർ വേണ്ടത്. ഒത്തിരി വെള്ളം തീരെ ഒഴിക്കാൻ പാടില്ല. നമ്മൾ പാൽ വെച്ച് നിങ്ങൾക്ക് കട്ട പിടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് ആഡ് ചെയ്താൽ മതി. ഇത്ര തിക്കി തന്നെ നമുക്ക് വേണം. കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഒരു പാൻ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതോടെ ഞാൻ കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ട് ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പയ്യെ തട്ടിക്കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അനക്കിയതിന് ശേഷം നമുക്ക് പയ്യെ ഇങ്ങനെ തട്ടിക്കൊടുക്കാം. അതിനുശേഷം ഞാൻ വേറൊരു പാൻ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ പാൻ എടുത്ത് വെച്ച് കൊടുക്കുവാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. 15 മിനിറ്റിന് ശേഷം മാത്രമേ ഇത് തുറന്ന് നോക്കാവുള്ളൂ. അതുവരെ നമുക്ക് നല്ലപോലെ മൂടിയിരിക്കണം. അങ്ങനെ നമ്മുടെ മാംഗോ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. കാരണം നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് മിക്സിയിൽ തന്നെ ഈ ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.